അപ്പോൾ ഇനി നമ്മൾ അൺബോക്സ് ചെയ്യുന്നത് മമ എർത്തിൻ്റെ ബേബി സോപ്പാണ് കേട്ടോ. അപ്പം മമ എർത്തിൻ്റെ ബേബി സോപ്പ് സാധാരണ നമ്മൾ മമ എർത്തിൻ്റെ തന്നെ സൈറ്റിൽ നിന്ന് ഞാൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്തുനിന്ന് 2 സോപ്പ്, അതായത് ഒരു പാക്കറ്റിനകത്ത് 75 ഗ്രാമിൻ്റെ 2 സോപ്പാണ് ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ അതാണെങ്കിൽ 249 രൂപയ്ക്ക് നമുക്ക് കിട്ടുന്നത്. പക്ഷേ ഞാനിത് വാങ്ങിയത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. ഫ്ലിപ്കാർട്ടിൽ നല്ല ഓഫറിനുണ്ടായിരുന്നു. ആദ്യം 148 കിടന്നത്. അത് പിന്നീട് റേറ്റ് കുറഞ്ഞപ്പോഴത്തേക്കും ഞാനത് ക്യാൻസൽ ചെയ്തിട്ട് വീണ്ടും 111 രൂപയ്ക്ക് വന്നപ്പോൾ അത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്തവണ നല്ല ഓഫറായിരുന്നു. ഓഫർ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ചില സമയം ഇതിനേക്കാളും റേറ്റ് കൂടുതലായിട്ട് തന്നെ ആയിരിക്കും ചില സമയം ഫ്ലിപ്കാർട്ട് കിടക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഓഫർ ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് വില കുറച്ച് കിട്ടി. അപ്പോൾ ഇതിനകത്ത് തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും കേട്ടോ. അതിനകത്ത് MRP 249 റുപ്പീസ് എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ ഇൻഗ്രീഡിയൻസും പിന്നെ ഡയറക്ഷൻസ് ഫോർ യൂസ്, പ്രിക്കോഷൻസ്, പിന്നെ ഇത് ബേബീസിനൊക്കെ നല്ല സ്യൂട്ടാവുന്ന ഒരു സോപ്പാണ്. എൻ്റെ ഭാവിക്ക് ഇത് നല്ല കംഫർട്ടാണ് കേട്ടോ. ആദ്യം നമ്മൾ ഹിമാലയയുടെയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതവൻ അത്ര പിടിക്കുന്നില്ലായിരുന്നു. പിന്നെ അതിന് ശേഷം വാങ്ങിയതായിരുന്നു മമ എർത്ത്. പിന്നെ അതിന് ശേഷം ഞാൻ എപ്പോഴും മമ എർത്ത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതെന്തായാലും വെള്ളം നനഞ്ഞിട്ട് പിന്നെ ആ നനവോടെ വെച്ചേക്കരുത്, കാര്യം അത് നന്നായിട്ട് അലിഞ്ഞു പോകും. അങ്ങനത്തെ ഒരു ടൈപ്പ് സോപ്പാണ്. നമ്മൾ അന്നേരം തന്നെ വെള്ളം ഇങ്ങനെ കളയണം. ആ സോപ്പ് പെട്ടിക്കകത്തുനിന്ന് വെള്ളം കളഞ്ഞിട്ട് വെച്ച് കഴിഞ്ഞാൽ കുറേ ലോങ് ലാസ്റ്റിക്കാണ് ഈ സോപ്പ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയോ അടങ്ങിയിട്ടുള്ളതൊക്കെ എഴുതിയിട്ടുണ്ട്. അതേ കണ്ടോ, 75 ഗ്രാമിൻ്റെ 2 സോപ്പാണ് ഈ പാക്കിനകത്തുള്ളത്. പിന്നെ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളത് കുഞ്ഞുങ്ങൾക്ക് സോപ്പ് മുഖത്ത് തേക്കുമ്പോഴത്തേക്ക് കണ്ണ് നീറ്റലുണ്ടാകത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ചില സോപ്പുകളൊക്കെ കണ്ണ് ഭയങ്കര നീറ്റലായിരിക്കുമല്ലോ, പക്ഷേ ഇതങ്ങനെ ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞിട്ടുള്ളത്. കാര്യം ഞാൻ ഹിമാലയ യൂസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് കരയും, ഭയങ്കരമായിട്ട് കരയുന്നു. ഇതാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് തേച്ചിട്ട് ഒന്ന് വാഷ് ചെയ്തെടുക്കാനുള്ള സമയം വരെയൊക്കെ പിടിച്ച് നിൽക്കും. അധികം നേരം വെച്ചേക്കരുത്, പെട്ടെന്ന് ഇങ്ങനെ വാഷ് ചെയ്തെടുക്കാമോ, അത്രയും നേരം പിടിച്ച് നിൽക്കാൻ പറ്റും കേട്ടോ അവർക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അത് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.